ഇരുണ്ട ചുണ്ടിന്റെ നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ ചുണ്ടിലെ പിഗ്മെന്റേഷൻ ഒക്കെ മാറ്റാനും ചുണ്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഗ്രീൻ ടീ സ്ക്രബ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും ഗ്രീൻ ടീയും ഒക്കെ ഉപയോഗിച്ച് ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക എന്നും ഉപയോഗിക്കുക എന്നും നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഗ്രീൻ ടീ, പഞ്ചസാര, വെളിച്ചെണ്ണ എന്നിവ മാത്രം മതിയാകും. ഇനി ഇത് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിൽ ഒരു വലിയ സ്പൂൺ നിറയെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാക്കറ്റ് ഗ്രീൻ ടീ പൊട്ടിച്ചിട്ട് കൊടുക്കാം. പഞ്ചസാര ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമാണ്. അതുകൊണ്ട് തന്നെ സൂര്യതാപം മൂലമുണ്ടാകുന്ന ഡാമേജിൽ നിന്ന് ചുണ്ടിനെ സംരക്ഷിക്കാൻ പഞ്ചസാരയ്ക്കാകും. ചുണ്ടിലെ ഡെഡ് സെൽസ് നീക്കം ചെയ്യാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഗ്രീൻ ടീ ആകട്ടെ വരണ്ടതും മുരിഞ്ഞതുമായ ചുണ്ടുകൾക്കുണ്ടാകുന്ന പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കും. ചുണ്ടുകൾ ഈർപ്പമുള്ളതായിരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന്, അതായത് ഒരു കാൽ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ വെളിച്ചെണ്ണയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയ്ക്ക് ചുണ്ടിനെ അണുവിമുക്തമാക്കി സൂക്ഷിക്കാനാകും. ചുണ്ടിനെ ഈർപ്പമുള്ളതാക്കി നിലനിർത്താനും വെളിച്ചെണ്ണ സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ദാ ഇതുപോലെ നല്ല കട്ടിയുള്ള പേസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇതുപോലെ നല്ല കുതിർന്നു വന്നിട്ടുള്ള ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിങ്ങനെ കയ്യിൽ എടുത്തതിന് ശേഷം ചുണ്ടില് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മൃദുവായി തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 2 മിനിറ്റ് ഇത് ചുണ്ടിൽ തന്നെ ഇരിക്കാനായിട്ട് വിടുക. ഒരു 5 മിനിറ്റിൽ നമുക്കിത് കഴുകി മാറ്റാവുന്നതാണ്. ആദ്യത്തേതിനേക്കാൾ നല്ല വ്യത്യാസമുണ്ട് ഇവിടെ ചുണ്ടിന്. ചുണ്ട് സോഫ്റ്റും ഹൈഡ്രേറ്റഡും ആയിട്ടുണ്ട്. കിടക്കുന്നതിന് മുൻപ് ദിവസവും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇരുണ്ട ചുണ്ടൊക്കെ മാറി ചുണ്ട് കുറച്ച് പിങ്ക് ഷെയ്ഡിലേക്ക് വരാനായിട്ട് ഈ ഒരു സ്ക്രബ് സഹായിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊരു സ്ക്രബ് ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് എന്നും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. രാത്രി സമയങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ക്രബാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.